ചെറുപ്പക്കാരോട് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് ശക്തമായ നിർദ്ദേശം തരികയാണ്. ഹോളി സ്പിരിറ്റ് ഈസ് ഗിവിംഗ് സ്ട്രോങ് ഇൻസ്ട്രക്ഷൻസ് ടു ദി യങ്സ്റ്റേഴ്സ്. നിങ്ങൾ ജോലി ചെയ്തോണം, നിങ്ങൾ ബിസിനസ് ചെയ്തോണം, ഒരു കുഴപ്പമില്ല. യു ഷുഡ് വർക്ക്, യു ഷുഡ് ഡു ബിസിനസ്, നോ പ്രോബ്ലം അറ്റ് ഓൾ. പക്ഷേ നിങ്ങളെ കുറിച്ച് ലോകം അത്ഭുതപ്പെടുന്ന നിലയിൽ, ബട്ട് ദി വേൾഡ് ഈസ് ഗോയിങ് ടു ബി അമേസ്ഡ്. പെന്തക്കോസ്ത് എന്താണെന്ന് ലോകം ഞാൻ നിങ്ങളിലൂടെ കാണിക്കാൻ പോവുകയാണ്. ഹോളി സ്പിരിറ്റ് ഈസ് ഗോയിങ് ടു ഷോ പെന്തക്കോസ്ത് ത്രൂ യു ഇൻ ദിസ് വേൾഡ്. അത് കേവലം അപ്പോസ്തല പ്രവൃത്തി 2-ൽ നിൽക്കയില്ല. ഇറ്റ് ഡിഡ് നോട്ട് സ്റ്റോപ്പ് ഇൻ ആക്ട്സ് ചാപ്റ്റർ 2. അപ്പോസ്തല പ്രവൃത്തി 2-ൽ പെന്തക്കോസ്ത് പൂർണ്ണമായി വെളിപ്പെട്ടില്ല. ഇൻ ആക്ട്സ് ചാപ്റ്റർ 2 ഇറ്റ് ഡിഡ് നോട്ട് റിവീൽ completely. Apostle Paul 2-il velippetta Pentecost, the Pentecost experience was devam velippetti, pakshe avarku ad edukkan pattiyilla. God revealed but they could not receive it. Avare yahudanmarku mathram odukki vechu. They contained it only among the Jewish people. Enna Apostle Paul 10-il, but in Acts chapter 10, avare agathu odukki Pentecostine kartav pottichu. The Pentecost which was in them, Lord broke it open. Aduthirikkunna avare ninde agathu odukki Pentecostine kartav pottikku ennu parayunnu. Lord is going to set free the Pentecost inside of you. 2000 varsham munpu rangiya Pentecost, the Pentecost which came 2000 years ago. Aarum odukki vekkathilla. No one can contain it. Yahudanmarku mathramayittu odukkamennu karuthi. They thought they can limit only to Jewish people. Parichedane ettavarku mathramayittu odukkamennu karuthi. They thought they can limit to Jews. Yesu paranju. Jesus said, ennil vishwasikkunnavante ullil ninna, the one who believes in me, out of his belly jeeva jalam nadigal purappadum, rivers of life giving water shall flow. Adana ninde mel pagarnirikkum, that is poured upon you. Adana ninnil ninnu olugunathu, that is flowing from you. Adana reaction illa, there are no reaction. Yadartha deiva vaidal, the true child of God. React cheyanullavanalla, act cheyanullavana. He doesn't react, he only acts. Ninakku act cheyanuthiri karyam kadappundu, you have lot of things to act upon. Haramadiche vaay thurana kartavine sodikka, clap your hands and worship the Lord. പരിശുദ്ധാത്മാവിന് കൊടുത്ത പേരുകളെല്ലാം, ഒന്ന് നദി, ഹോളി സ്പിരിറ്റ് ഹസ് ബീൻ കോൾഡ് റിവർ, രണ്ട് കാറ്റ്, സെക്കൻഡ് വിൻഡ്. പറ, കാറ്റ് റിയാക്ട് ചെയ്യാറില്ലെന്ന് പറ, തേർഡ് നെവൻ സേ വിൻഡ് ഡസന്റ് റിയാക്ട്. പറ, ന്യായ പ്രമാണം റിയാക്ട് ചെയ്യുന്നാന്ന് പറഞ്ഞോട്ടെ. എവരിവൺ സേ ദ ലോ റിയാക്ട്സ്. പല്ലിന് പല്ല്, കണ്ണിന് കണ്ണ്. Tooth for tooth and eye for an eye. പക്ഷെ യേശു വന്നത് റിയാക്ട് ചെയ്യാനല്ല. Jesus came not to react, act ചെയ്യാൻ, to act. എന്റെ വീട്ടിൽ യോമച്ചപ്പൻ ജസ്റ്റിൻ ബ്രദർ വന്നില്ലോണ്ട് ജസ്റ്റിൻ്റെ വീട്ടിൽ യോമച്ച ഞാനും വരത്തില്ല. When I conducted a meeting in my house, Justin Brother did not come. That is why when Justin Brother conducts a meeting in his house, I will not go. You are under law. നിങ്ങൾ ന്യായ പ്രമാണത്തിന്റെ കീഴില. Then you are under the law. നിങ്ങൾ റിയാക്ട് ചെയ്യുക. Then you are reacting. പക്ഷെ ഹോളി സ്പിരിറ്റ് വന്നു കഴിഞ്ഞാൽ, but when Holy Spirit came, രാജകീയ ന്യായ പ്രമാണമായ ഹോളി സ്പിരിറ്റ് വന്നു കഴിഞ്ഞു. When the royal law, Holy Spirit entered my heart. സ്വാതന്ത്ര്യത്തിന്റെ തികഞ്ഞ ന്യായ പ്രമാണമായ ഹോളി സ്പിരിറ്റ് വന്നപ്പോൾ. When the perfection of law, Holy Spirit came into my heart. കല്ലിൽ അക്ഷരമായി കൊത്തിയ പ്രമാണം പോയിട്ട് ഹൃദയപലകയിൽ എത്തി. When the law which was carved on tablets, when it was removed, and when the law on flesh called Holy Spirit entered my heart. ബ്രദർ എന്റെ വീട്ടിൽ വന്നില്ലല്ലേ. Brother, you did not come to my house. ഞാൻ ബ്രദറിന്റെ വീട്ടിൽ വരും. No problem, I'll come to your house. ഇയാൾ എന്നെ ജയിക്കുമോ, ഞാൻ ഇയാളെ ജയിക്കുമോ? വിൽ ഹി വിൻ ഓവർ മീ ഓർ വിൽ ഐ വിൻ ഓവർ ഹിം? ഹല്ലേലൂയാ, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞു. ഷൗട്ട് ഹല്ലേലൂയാ. വിശ്വാസിക്ക് പാപം ചെയ്യാൻ ഒക്കത്തില്ല. എ ബിലീവർ കാനോട്ട് സിൻ. ഈ പരിശുദ്ധാത്മാവ് നിങ്ങളെ മീശ എങ്ങനെ ഇരിക്കുന്നു നോക്കാനല്ല വന്നത്. ഹോളി സ്പിരിറ്റ് ഡിഡ് നോട്ട് കം ടു സീ ഹൗ യുവർ മുസ്റ്റാഷസ്. ഈ പരിശുദ്ധാത്മാവ് നിങ്ങൾ പരിഛേദന ചെയ്തോ ഇല്ലയോ നോക്കാനല്ല വന്നത്. ഹോളി സ്പിരിറ്റ് ഡിഡ് നോട്ട് കം ടു സീ വെദർ യു ആർ സർക്കംസൈസ്ഡ് ഓർ നോട്ട്. ഹൃദയങ്ങളെ നോക്കുന്ന ദൈവം എന്നാണ് പരിശുദ്ധാത്മാവിന്റെ പേര്. ഹോളി സ്പിരിറ്റ് ഈസ് കോൾഡ് ദ ഗോഡ് ഹു ലുക്സ് അറ്റ് ആർ ഹാർട്ട്സ്. അപ്പോസ്തലത്തെ 15-ൽ പരിശുദ്ധാത്മാവിന് കൊടുത്തിരിക്കുന്ന പേര്. ആക്ട്സ് 15, ഹോളി സ്പിരിറ്റ് ഈസ് കോൾഡ് പുറമേ എന്തെന്ന് നോക്കാതെ അകം നോക്കുന്നവനാണ്. ഹി ഡസ് നോട്ട് ലുക്ക് അറ്റ് ആർ ഔട്ട്വേർഡ് സെൽഫ്, ഹി ലുക്സ് അറ്റ് ആർ ഇൻവേർഡ് ഹാർട്ട്. യേശു ഉയർത്തെഴുന്നേറ്റ നിനക്ക് വിശ്വാസമുണ്ടോ? ഡു യു ബിലീവ് ദാറ്റ് ജീസസ് ഈസ് അലൈവ്? പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചതാണോ? ഡിഡ് യു റിസീവ് ദ ഹോളി സ്പിരിറ്റ്? വിശുദ്ധ ജീവിതം നീ പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വരില്ല. Then you need not just tell holy life a holy life. നീ അറിയാതെ അതിൽ നടക്കും. Unknowingly you will live in the holy life. കണ്ണിൽ നോക്കിയാൽ നാം പാപം ചെയ്യില്ല. ആ മുഖം കണ്ടാലോ നാം ശോഭിതരാകും. പാടാ. ആ കണ്ണിൽ നോക്കിയാൽ നാം പാപം ചെയ്യില്ല. ആ മുഖം കണ്ടാലോ നാം ശോഭിതരാകും. തിരിഞ്ഞൊന്നു നോക്കിടും നാം തള്ളി പറഞ്ഞ വീണ്ടും പൊട്ടിക്കരയും ഒട്ടിച്ചേരും പത്രോസേ പോൽ. ഇന്ന് യേശു അല്ല നമ്മളെ തിരിഞ്ഞു നോക്കുന്ന പരിശുദ്ധാത്മാവാ. ടുഡേ ജീസസ് ഈസ് നോട്ട്
turning back and looking at us, it is the Holy Spirit. Yesu parayum njan pogum enne pole veru karyasthan eppolum ningalude kooda undu. Jesus said, I am going and there will be another helper just like me always with you. Adithirikkunna aalu parayan njaraazhcha mathramalla. Turn to neighbor and say, not just on Sundays. Nee ottekku ninde bhari illada hotel murayil irikkumbol paranju. Even when we are alone away from your wife in a hotel room. Ninde appanum amme ninde kooda illada nee padikkan poi avade ottekku aa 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 a hostel tamasikkumbol even when you are living in a hostel alone far away from your father or mother nee veettil irikkumbol you might be in your house kaili uduthondirikkumbol shirt uttondirikkumbol you might be in your pajamas at home or wherever if you are with your friends or wherever you are thirinjonnu nokkidunna thalli paranja veendum potti kareyum potti cherum patrose pona veendum potti kareyum karamadichu cherum patrose pona aa kannil nokkiyal na paavam cheyilla aa mugam kandalo na shobidaradu oo aa kannil nokkiyal na paavam cheyilla മുഖം കണ്ടാലോ ഞാൻ ശോഭിതരാകും തിരിഞ്ഞൊന്നു നോക്കിടും തള്ളി പറഞ്ഞ വീണ്ടും പൊട്ടിക്കരയും പൊട്ടിച്ചേരും പത്രോസേ പോന്ന വീണ്ടും പൊട്ടിക്കരയും പൊട്ടിച്ചേരും പത്രോസേ പോന്ന സീനായിൽ കല്ലിൽ കൊത്തിയ ന്യായ പ്രമാണം ഒന്നാം നാളവർ ലംഘിച്ചു പൊട്ടിച്ചിതറിപ്പോയ് സീനായിൽ കൊത്തിയ ന്യായ പ്രമാണം ഒന്നാം നാൾ അവർ ലംഘിച്ചു പൊട്ടിച്ചിതറിപ്പോ പെന്തിക്കോസ്തിൽ യേശു നൽകിയ ആത്മപ്രമാണം എന്റെ ഹൃദയം പലകയിൽ അപ്പാടെ നീ കോറി തന്നല്ലോ എന്റെ ഹൃദയം പലകയിൽ അപ്പാടെ നീ കോറി തന്നല്ലോ സീനായിൽ കല്ലിൽ On the day of Pentecost, two things happened. Keralam Pentecost endanu kaanan povunnayullo. Kerala is going to see what is Pentecost. Heavenly Feast Pentecost endanu kaanan povunnayullo. Heavenly Feast going to see what is Pentecost. Adu kevalam oru anya bhashayalla. It is not just speaking of tongues. Ennal anya bhashakal avadu undayirikkum. But there will be speaking of tongues. Ee logathile bhashakal avadu velippadum. There will be other tongues of this world. Swargiya bhasha velippadum. There will be heavenly language. Doodanmarude bhasha velippadum. The language of angels. Malayalam mathram ariyavunnavar വിവിധ രാജ്യങ്ങളുടെ ഭാഷ സംസാരിക്കും those who speak only malayalam will speak in different languages രോഗസൗഖ്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും healings will take place തെരുവുകളിൽ അന്യഭാഷ ഇറങ്ങി വരും in the streets people will speak in tongues എൻ ഞാൻ കർത്താവിൽ വളരെ ബഹുമാനിച്ച അന്നമ്മ മാമൻ എന്ന ദൈവദാസി oh a person who I respect at most a woman of god called annamma mama നമ്മളെല്ലാം പാടുന്ന പല പാട്ടുകളും ആ ദൈവദാസി എഴുതിയതാണ് many malayalam songs were written which was sung worldwide is written കുമ്പനാട് കുടുംബത്തിൽപ്പെട്ട ആ ദൈവദാസി hailing from a family in kumbanad ഒറ്റയ്ക്ക് വിശ്വാസത്തിലേക്ക് ഇറങ്ങിയപ്പോൾ she stepped into faith alone from her family തന്റെ വീട്ടുകാരെ മുഴുവൻ തന്നെ തള്ളിക്കളഞ്ഞു everyone in her house cast her away put her aside അങ്ങനെ കുമ്പനാട് കവലവഴി തന്നെ തള്ളി ഓടിച്ച് ഇപ്പോൾ ആ പമ്പിരിക്കുന്ന കല്ലുമാലി ഭാഗത്ത് തന്നെ ഓടിച്ചു they beat her up and they drove her away from the house and in kumbanad in the main junction as അമ്മളുടെ ജീവചരിത്രം ആദ്യം ജ്യോതിമാർഗം മാസികയിൽ എഴുതിയ ഞാനാണ് I wrote her biography in ജ്യോതിമാർഗം മാസിക ആന്റിയുടെ അടുക്കൽ പോയിരുന്ന നാളുകൾ ഇരുന്ന് ഞാൻ എഴുതിയതാണ് I went with her I spoke to her interacted and wrote that വളരെ പ്രായത്തിൽ ഇരിക്കുമ്പോൾ and as she was at her old age ആന്റി എന്നോട് പറഞ്ഞു she spoke to me and മോനെ said അവിടെ ഞാൻ ഓടി പോകുമ്പോൾ as I was running away from എന്റെ ഉള്ളിൽ ഒരു പാട്ട് വന്നു there a song came in ആ പാട്ടാണ് that song is യാത്ര ചെയ്യും ക്രൂശേ നോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിന ജീവൻ വെച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെ IPC സഭയുടെ സങ്കേതം എന്ന് പറയുന്ന സ്ഥലത്ത് ആ മകൾ ജീവിച്ചു she lived in a campus of IPC called Sangeetham ആ മകൾ എന്നോട് പറഞ്ഞു and she told me മോനെ ഞാൻ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു son I received holy spirit സഭാ ഹാളിലല്ല I did not receive him in the church Nicholson school il njan padichondirikkumbol as I was studying in Nicholson school Pentecost unarva Keralathil vyaparikkiyaanu the Pentecost revival was spreading in Kerala njangalkella adine puchamayirunnu we all mocked it pakshe ende agathu oru chintha
But a thought arose in my heart. ഇത് ദൈവത്തിന്റെ ആണെങ്കിൽ if this is from God എനിക്ക് വേണം I also want it അങ്ങനെ ആ മകൾ and that daughter കുംഭനാട്ടിൽ നിന്ന് she gave in kumbana tiruvalla nicholson school like in nicholson school bagumai pogumbol as she was carrying her bag on the way to school kathave abhishekam tharaname lord fill me with your tongue idu ippol undengil enikku tharaname if this anointing is there fill me with it seriyanengil enikku tharaname if this is true fill me with it pattanna suddenly kumbanaadinu tiruvallaikku madhye on the way from kumbanaadu tiruvalla nadannu kondirikkumbol as she was walking oru kaattu avulde mel adichu a wind blew on her agni avulde mel ilangi a fire blew upon her അവള് അഭിഷേകത്താൽ നിറഞ്ഞു and she was filled with the oil അന്യഭാഷ പറയാൻ തുടങ്ങി she started speaking in tongues അതിനെക്കുറിച്ച് ജ്യോതി മാർഗത്തിൽ ഞാൻ എഴുതിയ ലേഖനം ഇങ്ങനെയാണ് and a letter which I wrote in ജ്യോതി മാർഗം magazine തിരുവല്ല കോഴഞ്ചേരി റൂട്ടിൽ പരിശുദ്ധാത്മാഭിഷേകം holy spirit's anointing on the route from തിരുവല്ല to കോഴഞ്ചേരി ഇനി അത് കാണാൻ പോവുകയാണ് we are going to see that again holy spirit രണ്ട് നിലയിൽ പ്രവർത്തിക്കും Holy Spirit works in two ways. One, അത്ഭുതങ്ങൾ അടയാളങ്ങൾ വീര്യപ്രവൃത്തികൾ signs wonders and miracles വീര്യപ്രവൃത്തികൾ കാണാൻ പോകുന്നേയുള്ളൂ we are going to see great works and great miracles ദൂതപ്രത്യക്ഷതകൾ appearances of angels നമ്മൾ പലപ്പോഴും വേണ്ടാത്തൊക്കെ പലതും ചുറ്റും നടക്കുമ്പോൾ സഭയ്ക്ക് കൂടുതൽ ദൈവം അടുത്തടുത്ത് വരും when unnecessary things are happening at the church what happens is Lord draws himself near and near nalamen tha aalimel nadakkunnada agniyadil nalamen tha aalimel nadakkunnada jayathin kosham ullasa kosham thakkarin koolarathil ennum kudugeeram mahathwara The Jewish boys if they were would not worship the idol which the king had placed the king ordered that they'll be cast in fire sadharana choodu kootunnadinekkal 7 madangu choodu kooti apart from no in the normal manner in which they raise up the heat of that fire they raise the heat up 7 times over nebukadnezar rajavina shadrakum meshakum abednegovine snehamayirunnu king nebukadnezar he had love he loved these boys shadrak meshak and abednego pashe tantram orikkivarku ഇവരെ കുഴിയിലിടണമായിരുന്നു but the people who cast this trap they wanted to cast those boys in that fire കർത്താവിന്റെ മുമ്പിൽ ഒരു തന്ത്രവും നിലനിൽക്കില്ല അടുത്തിരിക്കുന്നവരോട് പറഞ്ഞു turn to neighbor and say no trap no trick will stand against the lord പല തന്ത്രങ്ങൾ അവർ ഒരുക്കി they planned a lot of tricks ഇവരെ കത്തിച്ചു കളയാൻ to burn them away ഒരു കാരണവശാലും രക്ഷപ്പെടാതിരിക്കാൻ 7 മടങ്ങ് തീച്ചൂള കൂട്ടി so that they cannot escape there is no chance at all they raised the heat 7 times over അങ്ങനെ തന്ത്രം ഒരുക്കി വരി അഗ്നി ബാലന്മാരെ so people who plan this trick they cast these boys into this furnace അടുത്തിരിക്കുന്ന ആള് പറഞ്ഞിട്ട് ബാലന്മാരെ കൊല്ലുന്ന പണ്ട പിശാചിന് ഇഷ്ടമെന്ന് പറഞ്ഞു turn to neighbor and say from earlier days itself satan has his eyes upon boys ബാലന്മാരെ ആർക്കും അവനെ ചങ്കത്ത് വേദനയാണ് എന്ന് പറഞ്ഞു because when young lads young boys when they worship it is satan is feeling destroyed at that time amen ബാലന്മാരെ young boys ബാലന്മാരെ തീക്കാത്തടണം He wanted to cast those boys in furnace. Tandra oriki aaru vane thikkathidan boyo. And people who went to cast them into the furnace,
ee teechulada chudu 7 manangayirunna idam boyavumari katti poi. Because the flame was so high, because it was so powerful, the people who went to put those boys in that flame, they died. Nebuchadnezzar rajavu nokumbol, when king Nebuchadnezzar, when he looks, ee moonu balanmar, these three boys, theekagathu kettadinju danceeyunu, as they are dancing and worshiping in that fire, nokumbol naalamathu oruvan, there is another person, the fourth one, shobayulla oruvan, a one who is glorious, manushyaputranodu sadrishanayavan, like the son of God, avare madhyathil irangi nadakkaya, he is walking in their midst. Rajavu paranju, king said, moonu pere alle ittathu, we put only three people, naalamane kaanu, I see a fourth one. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞാട്ടെ, turn to your neighbor and say, Pentecost കേരളം കാണാൻ പോകുന്നേയുള്ളൂ. Kerala is going to see what is Pentecost. Pentecost എന്താണെന്ന് കാണണമെങ്കിൽ നിങ്ങൾ അപ്പോസ്തല പ്രവൃത്തി പോയി വായിച്ചു നോക്കണം. If you want to see what is the Pentecostal experience, read Acts of the Apostles. അപ്പോസ്തല പ്രവൃത്തി രണ്ടിൽ ഒതുങ്ങില്ല. It does not stop with Acts chapter 2. മുമ്പോട്ട് പോകുമ്പോൾ, as we go along, supernatural സംഭവങ്ങളാൽ സമ്പുഷ്ടമാണ് അത്. We see it is filled with supernatural encounters. അടച്ചിട്ട മുറി തുറന്നു കിടക്കുന്ന കാണാം. A closed door, we see it is open. അടച്ചകത്തിട്ടവർ താഴെ അതുപോലെ കിടക്കുന്നു, പക്ഷെ അടച്ചിട്ടവർ പിന്നെ പിറ്റേന്ന് വെളിയിൽ നിന്ന് പരിശോധന നടത്തുന്നു. A closed locked up room, the lock is still in place, but the people inside, the next day they are standing in the, വിശ്വസിക്കുന്നവർ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ പറഞ്ഞു. If there are people who believe, shout hallelujah. അടുത്തിരിക്കുന്ന ആൾ പറഞ്ഞു, അപ്പോസ്തല പ്രവൃത്തി വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാട്ടെ. Turn to your neighbor and ask them, do you believe in the Acts of the Apostles? Amen. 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 അങ്ങനെ സൂപ്പർ നാച്ചുറലുകളാൽ സമ്പുഷ്ടമാണത്. So it is filled with supernatural encounters. Praise the Lord. Praise the Lord. Praise the Lord. അതുപോലെ പല അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ കേൾക്കുന്നു. And we hear many such encounters in the last recent days. അഗ്നിക്കകത്ത് നാലാമനായ യേശു വെളിപ്പെടുകയാണ്. So in that fire, as a fourth one, Jesus appeared. അഗ്നി സമാനമായ ഏത് പ്രതികൂലത്തിലും ദൈവസഭ പതറരുത്. So let it be any kind of trouble or problem against the church need not be worried. യോഹന്നാനെ നാട് കടത്തി. John was cast away from that land to another place. Everyone forsook him. താനെ പത്മോസ്തുവിലായിരിക്കുകയാണ്. He was in the island of Patmos. Ellarum kai vittanna thanikku thonne. He thought everyone have left him alone. Aduthirikkunnaalu vandu varum puram thonnala annu parayunnu. Don't anybody say that is just your thought. Praise the Lord. Praise the Lord. Vilicha oraal undu. There is one person who has called you. Alakni jalakkotta kannullavanai thottu side nippundu. He is, his eyes are flame of fire and he is just beside you. Aduthirikkunnaalu akni jalakkotta kannullavan ninde thottu side nippundu. Don't your neighbor and say there is someone whose eyes are flames of fire and just with you. Kartru divasathil Yohanan aatmavilai. And on the Lord's day, John was filled in the spirit. Aatmavilayappol, when he was filled in the spirit, oru kelvi thodangi. He heard a voice. Kaahalathinottu oru shabdam. He heard a voice as that of a trumpet. Poragil kettanna ezhuthirikkunnu. He said, it is written, he heard it behind. Why Jesus, why are you standing behind a person? ഞാൻ പുറകിലല്ല, ഞാൻ റൈറ്റ് സ്ഥലത്ത് തന്നെ. Oh son, I did not stand behind him, I was standing in the right place. ഞാൻ ഇപ്പോ ഞാൻ എന്തോ ചെയ്യാൻ അടുത്തിരിക്കുന്നു. What should I do if you have turned your face that side? നീ മൊബൈൽ ഫോണിലോട്ട് കുനിഞ്ഞിരിക്കുന്നതിന് ഞാൻ ഇപ്പോ എന്നാ ചെയ്യാൻ അടുത്തിരിക്കുന്നു എന്ന് ചോദിച്ചു. Turn to neighbor and ask, what should I do if you are looking into the mobile phone all the time? ഫേസ്ബുക്കിലേക്കും ലെഗ്ബുക്കിലേക്കൊക്കെ ഞാൻ ഇപ്പോ എന്തോ ചെയ്യാനാണ്. If you are staring in Facebook and Legbook and all those places, what should I do? നിന്നേക്ക് ഞാൻ തന്ന ആത്മാവിനെയല്ലേ, I have given you the spirit. നിനക്കു ഞാൻ തന്ന പെന്തക്കോസ്തിനെയല്ലേ, I have given you the Pentecost. നിനക്കു ഞാൻ തന്ന അഭിഷേകത്തെയല്ലേ, I have given you anointing. നീ തന്നെ നിറയേണ്ടതല്ലേ, you should be filled in it. നിന്നെ എവിടെ നാട് കടത്തിയാലും നീ ആത്മാവിലായിക്കോണം. Then wherever you go, you should be filled in the spirit. നീ ഏത് പ്രശ്നത്തിലായാലും നീ ആത്മാവിലായിക്കോണം. No matter which problem you are in, you should be filled in the spirit. അവിടുന്ന് പിടിപാടുള്ളവനെ ആരെ ഫോണിൽ കിട്ടുമെന്നല്ല നോക്കണ്ടേ. You should not think, oh, who can I contact, a higher person over there. Be filled with the Holy Spirit. Amen. പരിശുദ്ധാത്മാവിൽ നിറയുക. Amen. പരിശുദ്ധാത്മാവിൽ നിറയുക. Be filled in the spirit. പരിശുദ്ധാത്മാവിൽ നിറയുക. Be filled in the Holy Spirit. അത് പിന്നെ യോഹന്നാൻ ഓർത്ത്. John thought about it later. അവൻ ആത്മാവിൽ നിറഞ്ഞു. And he became filled in the spirit. പുറകിൽ ശബ്ദം. And he heard a voice behind. ശബ്ദം കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ്. The voice was from the right place. തിരിഞ്ഞപ്പോൾ. And when he turned back, അഗ്നിജ്വാലയ്ക്കൊത്തതാം കണ്ണുകളോടെ, ഉലയിൽ ചുട്ടുപഴുത്ത കാലുകളോടെ, അഗ്നിജ്വാലയ്ക്കൊത്തതാം കണ്ണുകളോടെ, ഉലയിൽ ചുട്ടുപഴുത്ത കാലുകളോടെ, ഇരുവായി തലവാൾ വചനവുമാ, നമ്മൾ മധ്യത്തിലുണ്ടാവുന്നുണ്ട് മനുഷ്യപുത്രൻ,
எழுந்தேற்று வேலை செய்கனா, எழுந்தேற்று வேலை செய்கனா. நீ வாழ்க்கொத்ததாம் கண்ணுகளோடு உலையில் சுற்று பழுத்த காலுகளோடு, அன்னி வாழ்க்கொத்ததாம் கண்ணுகளோடு உலையில் சுற்று பழுத்த காலுகளோடு. ஓ இருவாய் தலவார் வசனவுமா நம்ம மத்தியத்திலுள்ளாலும் கொண்டு மனுஷபுத்திரன். எழுந்தேற்று வேலை செய்கனா, எழுந்தேற்று வேலை செய்கனா. சங்குவாறு சென்றே ஸ்நேகிச்சவனே, ചുട്ടുപഴുത്ത കാലുകളോടെ, അഗ്നി ജ്വാലിക്കൊത്തതാം കണ്ണുകളോടെ ഉലയിൽ ചുട്ടുപഴുത്ത കാലുകളോടെ. ഓ ഇരുവായ് തലവാൾ വചനവുമ നമ്മൾ മധ്യത്തിലുലാവുന്നുണ്ടോ മനുഷ്യപുത്രൻ. എഴുന്നേറ്റു വേല ചെയ്കനാ, എഴുന്നേറ്റു വേല ചെയ്കനാ. ചില വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എറണാകുളത്തെ ചർച്ചിൽ നമ്മുടെ ശുശ്രൂഷകർ ഏകദേശം 700 പേര് ഞങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. Many years ago in our Ernakulam church center and the ministers of the church around 700 of them as we were fasting and praying. ഞങ്ങൾ ആരാധന നിർത്താൻ പറ്റുന്നില്ല. We could not stop the worship. ഒരു പ്രത്യേക ഘട്ടമായപ്പോൾ and it is wonderful experience at that time. ഒരു വലിയ വെളിച്ചം പോലെ എൻ്റെ ഹൃദയത്തിൽ ഈ ഹാളിനു മുകളിൽ എനിക്ക് കാണാം. In my heart I കണ്ണുകൊണ്ടല്ല ഞാൻ കണ്ടത്. Not with my naked eyes over here. In my heart I see the place filled with light. എൻ്റെ സ്പിരിറ്റിൽ ഞാൻ കാണുകയാണ്. In the spirit I see that. അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ. A person with eyes of flames of fire. ഉലയിൽ ചുട്ടുപഴുത്ത കാലുള്ളവൻ. With heaps of coal on his leg. പത്മോസിൽ വെളിപ്പെട്ടവൻ. The one who was revealed and in that hall among his children 600 cherpakkar thulli chaaduga when 600 youngsters are rejoicing, teens and 20s are rejoicing, 20 and teens are rejoicing, korchu prayamulla susrushakar ivide undu, where there are elderly ministers also present. Pettanende agathe vanna paatta idu. Immediately this song came into my heart. Nijwalekottadam kannugalode ulayil chuttu palutha kaalugalode, nijwalekottadam kannugalode ചുട്ടുപഴുത്ത കാലുകളോടെ. ഇരുവായ് തലവാർ വചനവുമാ നമ്മൾ മധ്യത്തിലുണ്ടാവുന്നുണ്ട് മനുഷ്യപുത്രൻ. എഴുന്നേറ്റു വേല ചെയ്കനാ, എഴുന്നേറ്റു വേല ചെയ്കനാ. അഗ്നി ജ്വാലയ്ക്കൊത്തതാ കണ്ണുകളോടെ, ആമേൻ. ഉലയിൽ ചുട്ടുപഴുത്ത കാലുകളോടെ, ഓ അഗ്നി ജ്വാലയ്ക്കൊത്തതാ കണ്ണുകളോടെ ചുട്ടുപഴുത്ത കാലുകളോടെ. ഓ ഇരുവായ് തലവാൾ വചനവുമാ നമ്മൾ മധ്യത്തിലുണ്ടാവുന്നുണ്ട് മനുഷ്യപുത്രൻ. എഴുന്നേറ്റു വേല ചെയ്കനാ, എഴുന്നേറ്റു വേല ചെയ്കനാ. ഓ ചങ്കു തുറന്ന് എന്നെ സ്നേഹിച്ചവനെ, പുറം തകർന്നവനെ, ചങ്കു മറിച്ച് എന്നെ സ്നേഹിച്ചവനെ. എഴുന്നേറ്റു വേല ചെയ്യുന്ന കണ്ണുകളോടെ, ഓ ഉലയിൽ ചുട്ടുപഴുത്ത കാലുകളോടെ, ഇന്നലെ നമ്മുടെ കോട്ടയം ഡയസിസ് സൂമിൽ ഒരു സാക്ഷ്യം വന്നു. Yesterday in Kottayam Diocese Zoom meeting there was a testimony. ആ സിസ്റ്റർ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. I don't know if that sister is present in the meeting ആണോ വന്നതെന്ന് എനിക്കറിയില്ല. Probably she might have attended any of the previous meetings. സഹോദരി വിശ്വാസിയാണ്. That sister is a believer. സഹോദരൻ മോൻ നമ്മുടെ ചർച്ചിലേക്ക് വന്നിട്ടില്ല. Her son has not yet started or he is not coming and attending us church services. അവൻ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ജർമ്മനിക്ക് പോവുകയായിരുന്നു. The other day he was leaving for Germany. തന്നെ ഡൽഹിയിൽ എയർപോർട്ടിൽ ചെന്നപ്പോൾ and when he reached Delhi airport തന്നെ ചില
പേപ്പറുകളെ കാഷ് ഒക്കെ ശരിയാകണം. ഫ്യൂ പേപ്പേഴ്സ് ആൻഡ് മണി ഹാസ് ടു ഗെറ്റ് റെഡി. ഉടനെ അവിടെ തന്റെ ഗേറ്റ് ക്ലോസ് ചെയ്യാറായി ഫ്ലൈറ്റ്. And that flight gate is about to close. ഒരു 100 പേര് ക്യൂ നിൽക്കുകയാണ്. Around 100 people are waiting in the queue. തന്നെ ആ ഫ്ലൈറ്റ് മിസ് ആവും. And his flight, he will miss his flight. പെട്ടെന്ന് രണ്ട് സഹോദരിമാർ ഓടി വന്നിട്ട് പറഞ്ഞു. Immediately two sisters came to him. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാരാണ്. And they said we are people who work in Germany. അവരുടെ പേരുകൾ പറഞ്ഞു. And they mentioned their names. എന്നെ പറഞ്ഞു മോനെ മോൻ ആദ്യം പോവല്ലേ. And they asked, son, you are going ahead, right? കേറിക്കോളൂ. Come forward in that line. ഞങ്ങൾ ആ കാര്യം റെഡിയാക്കി വേഗം കൊണ്ടുവരാം. We will take care of your document, that money, we will get everything ready. അദ്ദേഹം വേഗം മുമ്പിൽ പോയി ഫ്ലൈറ്റിൽ കയറി. Immediately this boy, he went ahead and got into the flight. ഫ്ലൈറ്റിൽ ഞങ്ങളും ആ ഫ്ലൈറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞ ഈ രണ്ടുപേരെ അവിടെ കാണാനില്ല. These two nurses who said we will be on the flight, they were not in the flight. ഇദ്ദേഹത്തിന് വേണ്ടിയൊക്കെ അവരെ കൊണ്ട് കൊടുത്തു. They prepared everything needed for him. പക്ഷേ പിന്നെ അവരെ കണ്ടിട്ടില്ല. After that they were not seen. അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് നോക്കി. And he got down at Germany, that airport, and then he saw. അപ്പോൾ ഈ ആഴ്ച അടുത്ത സാക്ഷ്യം വരികയാണ്. So this week the next testimony is coming. നമ്മുടെ ന്യൂസിലൻഡിലെ ശുശ്രൂഷകനാണ് ജിമ്മി ബ്രദർ. ജിമ്മി ബ്രദർ ഇസ് ആർ മിനിസ്റ്റർ ഇൻ ന്യൂസിലൻഡ് ഹെവൻലി ഫീസ്റ്റ്. ട്രിവാൻഡ്രം ചർച്ചിലെ മെമ്പർ ആണ്. ഹി വാസ് എ മെമ്പർ ഓഫ് ട്രിവാൻഡ്രം ചർച്ച്. കഴിഞ്ഞ വ്യാഴാഴ്ച, ദ ലാസ്റ്റ് തേഴ്സ്ഡേ, ഹെവൻലി ഫീസ്റ്റ് ഫേസ്ബുക്ക് ചാനലിൽ കയറി, ഫേസ്ബുക്ക് യൂട്യൂബിൽ എറൈ സൺഷൈൻ കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ കണ്ടാൽ ഈ സാക്ഷ്യം നേരിട്ട് ജിമ്മിയുടെ വായിന്ന് കേൾക്കാം. ഹെവൻലി ഫീസ്റ്റ് ഓൺ ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബ് ചാനൽ, ദ ലാസ്റ്റ് തേഴ്സ്ഡേ മോർണിംഗ് 8 AM, എറൈസ് ആൻഡ് ഷൈൻ session, you can hear this testimony in Malayalam from Jimmy brother. അവർക്ക് നാളുകൾ കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്നു. Many years they were without children. പ്രാർത്ഥിച്ച് അവർക്ക് ആദ്യത്തെ ഒരു കുഞ്ഞിനെ കിട്ടി. And by prayer they received their first child. Praise the Lord. Praise the Lord. അപ്പോൾ ഇങ്ങനെയാണ് ജിമ്മിയുടെ സാക്ഷ്യം. So Jimmy's testimony is in this. രണ്ടാമത്തെ കുഞ്ഞല്ലേ, രണ്ടാമത്തെ കുഞ്ഞിന്റെ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിലാണ് ജിമ്മി ബ്രദറും വൈഫും. ജിമ്മി ബ്രദർ ആൻഡ് ഹിസ് വൈഫ് ആർ ഇൻ ഹോസ്പിറ്റൽ ഫോർ ദ ഡെലിവറി ഓഫ് ദ സെക്കൻഡ് ചൈൽഡ്. അപ്പോൾ അന്ന് കോവിഡ് റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ മാത്രമേ ഹോസ്പിറ്റലുകാരെ സംബന്ധിച്ചുള്ളൂ. ബിക്കോസ് ഓഫ് ദ റെസ്ട്രിക്ഷൻസ് ഡ്യൂ ടു കോവിഡ് ദേ ഓൺലി അലൗഡ് ദ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ടു എന്റർ ഇൻ ടു ദ ഹോസ്പിറ്റൽ. അങ്ങനെ നോർമൽ ഡെലിവറി നടന്നു. നോർമൽ ഡെലിവറി ടുക്ക് പ്ലേസ്. 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഈ ഈ ചോര കുഞ്ഞിനെ ജിമ്മി ബ്രദറിന്റെ കയ്യിലോട്ട് കൊണ്ട് കൊടുത്തു. ആഫ്റ്റർ 3 മിനിറ്റ്സ് ദേ ബ്രോട്ട് ദിസ് ജസ്റ്റ് ബോൺ ന്യൂ ബോൺ ബേബി covered with blood into the hands of Jimmy brother. അപ്പോൾ ജിമ്മി ബ്രദർ ഒറ്റയ്ക്ക് ഉള്ളു കയ്യിൽ ഈ ഈ ന്യൂ ബോൺ ബേബി ഉണ്ട്. ജിമ്മി ബ്രദർ ഇസ് സ്റ്റാൻഡിംഗ് ദേർ അലോൺ വിത്ത് ദിസ് ന്യൂ ബോൺ ബേബി ഇൻ ഹിസ് ഹാൻഡ്. പെട്ടെന്ന് ചിലത് സംഭവിച്ചു. ഇമ്മീഡിയറ്റ്ലി സംതിങ് ഹാപ്പൻഡ്. ഈ പ്ലാസിന്റെ വെളിയിൽ വന്നില്ല, അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് അതിന്റെ കൂടെ ബ്ലീഡിംഗ് കൂടി ഉണ്ടായി. 2 ലിറ്റർ ബ്ലഡ് 1 മിനിറ്റ് കൊണ്ട് പോയി. പ്ലാസന്റ ഡിഡ് നോട്ട് കം ഔട്ട് ബിക്കോസ് ഓഫ് ദാറ്റ് ദേ ബ്ലീഡിംഗ് ടുക്ക് പ്ലേസ് ആൻഡ് അറൗണ്ട് 2 ലിറ്റർസ് ഓഫ് ബ്ലഡ് സ്റ്റാർട്ടഡ് ഇറ്റ് ഫ്ലൂ ഫ്രം ദ ബോഡി. അതൊരു വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. ആൻഡ് ദാറ്റ് ഈസ് എ വെരി ക്രിട്ടിക്കൽ കണ്ടീഷൻ. സോ അത് അപ്പോൾ പെട്ടെന്ന് ഡോക്ടേഴ്സ് എല്ലാം കൂടെ ഓടി പെട്ടെന്ന് ICU-യിലേക്ക് ഈ സഹോദരിയെ മാറ്റി. ഇമ്മീഡിയറ്റ്ലി ഡോക്ടേഴ്സ് കേം ഇൻ ആൻഡ് ദേ മൂവ്ഡ് ദ സിസ്റ്റർ ടു ICU. ആ പെട്ടെന്ന് ജനറൽ അനസ്തേഷ്യ കൊടുത്തു. And they gave general anesthesia. അപ്പോൾ ജനറൽ അനസ്തേഷ്യ ഡ്രഗിന് അലർജി വന്ന് വേറൊരു ക്രിട്ടിക്കൽ സ്റ്റേജ് കൂടെ ആ കൂടെ വന്നു. And when that anesthesia was given, because of that allergy took place, and then it was another severe condition. അങ്ങനെ രണ്ട് ഗുരുതരമായ പ്രശ്നം ഉണ്ടായപ്പോൾ ഡോക്ടേഴ്സ് വിളി വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ ജീവനോടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. So because these two critical conditions which occurred at that time, doctors came and said it is very tough to recover your wife's life. പെട്ടെന്ന് ഈ സഹോദരിയുടെ പ്രഷർ ഡൗൺ ആയതുകൊണ്ട് വെന്റിലേറ്റർ സപ്പോർട്ടിലേക്ക് മാറ്റി. ഇമ്മീഡിയറ്റ്ലി ദിസ് സിസ്റ്റേഴ്സ് BP കെയിം ഡൗൺ ആൻഡ് ഷി വാസ് മൂവ്ഡ് ടു വെന്റിലേറ്റർ സപ്പോർട്ട്. ഈ സമയത്ത് ഈ പുതിയ അപ്പോൾ ഉണ്ടായ കുഞ്ഞുമായിട്ട് കൈ മാറ്റം പോലും ചെയ്യാൻ ആരുമില്ലാതെ ഈ ജിമ്മി ബ്രദർ ന്യൂസിലൻഡിൽ ഒറ്റയ്ക്ക് ആ ICU-ന്റെ പുറത്ത് നിൽക്കുകയാണ്. At this time Jimmy brother is standing there alone with this newborn child, not having anyone to even help him or console him or speak to him at that time. ee appolunde kunju karayunnundu aarengilum paranam phone edukkan pattunnilla kaaranam ee kunju kayilana irikkunnathu. Newborn child, the child is crying, he cannot even answer his phone call because the child is in his hands. Ella doctors and nurses ellam idinne poraye odi. Doctors and nurses, because of the wife's critical condition, everyone ran behind that. Aa samayathoru midwife vannu, appol ee kunjine kayilekku കൊടുത്തിട്ട് തോമസ് ഡുബറിനെ ഫോൺ ചെയ്തു. At that time a midwife came and he handed over the child to her and immediately called up Thomas Sudhi brother. ജിമ്മി റിപ്പറാര പറഞ്ഞു, ഞാൻ കരഞ്ഞുകൊണ്ട് തോമസ് സുഡിയോട് പറഞ്ഞു, ഇങ്ങനെ വളരെ ഗുരുതരമായ കണ്ടീഷനാണ്, വൈഫിനെ കിട്ടില്ല എന്ന് നേഴ്സസ് ഡോക്ടേഴ്സ് പറയുന്നു എന്ന്. ജിമ്മി ബ്രദർ സെഡ് ഐ സ്പോക്ക് ഐ ക്രൈഡ് ആൻഡ് ഐ ടോൾഡ് തോമസ് സുഡി ബ്രദർ ഇറ്റ് ഇസ് എ വെരി ക്രിട്ടിക്കൽ കണ്ടീഷൻ ഹിയർ, ഡോക്ടേഴ്സ് ഹാവ് സെഡ് ദേർ ആർ ലെസ് ചാൻസസ് ഓഫ് മൈ വൈഫ് കമ്മിങ് ബാക്ക് ടു ലൈഫ്. തോമസ് സുഡിയോർ ഇന്ത്യയിൽ നിന്ന് പ്രാർത്ഥിച്ചു.
Thomas Reddy brother prayed from India. ആ സമയത്ത് അകത്തൊരു അത്ഭുതം നടന്നു, പ്രഷർ നോർമൽ ആകാൻ തുടങ്ങി. അറ്റ് ദാറ്റ് ടൈം എ മിറക്കിൾ ഹാപ്പൻഡ് ഇൻ ദ ഹോസ്പിറ്റൽ, ദ ബ്ലഡ് പ്രഷർ ഓഫ് ദ വൈഫ് കെയിം ബാക്ക് ടു നോർമൽ. പക്ഷേ ആ മിഡ്വൈഫ് പോയി ജിമ്മി ബ്രദറി കുഞ്ഞുമായിട്ട് വീണ്ടും വെളിയിൽ തന്നെയാണ്. മിഡ്വൈഫ് വെന്റ് അവേ ആൻഡ് ജിമ്മി ബ്രദർസ് വിത്ത് ദ ചൈൽഡ് സ്റ്റാൻഡിംഗ് ഇൻ ദാറ്റ് ഹോസ്പിറ്റൽ. ഈ അത്ഭുതം നടക്കുന്നു ജിമ്മി ബ്രദർ അറിയുന്നില്ല, ഈ കുഞ്ഞുമായിട്ട് മണിക്കൂറുകളോളം ജിമ്മി ബ്രദർ ഇങ്ങനെ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് നിൽക്കുകയാണ്. ഹി ഡസ് നോട്ട് നോ ഓഫ് ദ വൈഫ് ബിപി ബിക്കമിംഗ് നോർമൽ ബിക്കോസ് ഹി ഈസ് ഔട്ട്സൈഡ് സ്റ്റാൻഡിംഗ് ദേർ വിത്ത് ദ ചൈൽഡ്. ആ പെട്ടെന്ന് ഒരു നേഴ്സ് അവിടെ വന്നു. ഇമ്മീഡിയറ്റ്ലി എ നേഴ്സ് കെയിം ഓവർ ദേർ. കാണാൻ വളരെ ഭംഗിയുള്ള ഒരു മദാമ നേഴ്സ് ആണ് വന്നത്. വെരി ബ്യൂട്ടിഫുൾ someone who belongs to that land and she came over there. ജിമ്മി ബ്രദറിനോട് കാര്യം തിരക്കി. And she came and inquired with Jimmy brother. ഈ കുഞ്ഞിനെ കയ്യിലെടുത്ത് ഒരു അമ്മ കുഞ്ഞിനെ മാറോട് ചേർക്കുന്ന പോലെ അതിനെ ആശ്വസിപ്പിക്കുന്ന ഉറക്കാൻ ശ്രമിക്കുന്ന കണ്ടു. She took the child from his hands and just as a mother cares for the child, she is patting on the child and giving love to it. ഇത് സംഭവിക്കുന്ന അവർക്ക് ഒരു റൂം കൊടുത്ത, റൂമിലാണ് ഇത് സംഭവിക്കുന്നത്. So they had been given a room and this is happening in the room. സോ ആ സമയത്ത് ഈ നേഴ്സ് തന്നെ ഈ കുഞ്ഞിന്റെ നാപ്പി മാറ്റുന്നു. അപ്പൊ ഡ്രസ് ഒന്നും എവിടാന്ന് ജിമ്മി ബ്രദർ അറിയത്തില്ല. അതെല്ലാം ഇവരുടെ ബാഗ് തന്നെ തുറന്ന് അതെല്ലാം എടുത്ത് ശുശ്രൂഷിക്കുന്ന കണ്ടു. ജിമ്മി ബ്രദർ ഡസന്റ് നോ വേർ ദ റിക്വയർഡ് തിങ്സ് ആർ ഫോർ ക്ലീനിങ് ഓർ ഫോർ ചേഞ്ചിങ്. ഹി ഡസന്റ് നോ എനിതിങ് ബട്ട് ദിസ് നേഴ്സ് ഇറ്റ്സെൽഫ് ഷീ ഈസ് ഓപ്പണിംഗ് ദെയർ ബോക്സസ്, ദെയർ ഐറ്റംസ്, ടേക്കിംഗ് ഔട്ട് ദെയർ തിങ്സ് ആൻഡ് ഡൂയിങ് എവരിതിങ് റിക്വയർഡ് ഫോർ ദ ചൈൽഡ്. ജിമ്മി ബ്രദറിനെ കൺസോൾ ചെയ്ത് കുഞ്ഞിന് വിശക്കുന്നുണ്ടാകുന്നു. ആദ്യം ഒരു പൊടി കലക്കി അതിനെ കുടിക്കാനൊക്കെ കൊടുത്തു. ഷീ കൺസോൾ ജിമ്മി ബ്രദർ ആൻഡ് ഇമ്മീഡിയറ്റ്ലി മിക്സ്ഡ് ഫുഡ് ആൻഡ് പ്രിപ്പയർഡ് എ പ്ലേസ് ഫോർ ദ ചൈൽഡ്. ആ നേഴ്സ് പോയി വീണ്ടും അല്പം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വന്നു. That nurse, she left and came back again. കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കാന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തോട്ട് ജിമ്മി ബ്രദറിനെ കൂട്ടിക്കൊണ്ട് പോയി. She said, I'll feed the child and then she carried the child to the mother. ജിമ്മി ബ്രദർ പറയുന്നു, ഒത്തിരി കോറിഡോറുകളുണ്ട്, ഒത്തിരി വഴികളും ഡോറുകളുണ്ട്. ഇവിടെ എല്ലാം ബാർജിലുള്ള ആക്സസ് കാർഡ് വെച്ച് തുറന്നു തുറന്നു പറഞ്ഞ് ജിമ്മി ബ്രദറിനെയും ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അകത്തോട്ട് പോവുകയാണ്. ജിമ്മി ബ്രദർ said, because that hospital there are many corridors to reach the wife, the room where the wife is kept. So there are doors over there which has to be opened only by access card which is with their identity card. Or the bed. അങ്ങനെ വെന്റിലേറ്റർ സപ്പോർട്ട് ആയിട്ട് കിടക്കുന്ന ആ ഐസിയുടെ അകത്ത് ചെന്നു. സോ ഷീ റീച്ച് ദി ചൈൽഡ് വിത്ത് ദി ചൈൽഡ് ഇൻ ദി വെന്റിലേറ്റർ റൂം. അവിടുത്തെ നേഴ്സുണ്ട്, അവിടുത്തെ അവരോട് കാര്യം പറഞ്ഞ് ആക്സസ് കാർഡ് ഉപയോഗിച്ച് അത് തുറന്ന് അകത്ത് കയറി ഈ അമ്മയുടെ അടുത്ത് നിന്ന് ഈ കുഞ്ഞിനെ ഫീഡ് ചെയ്തു. ഷീ സ്പോക്ക് ടു ദി നേഴ്സ് ഹു വാസ് പ്രസന്റ് ഇൻ ദി വെന്റിലേറ്റർ റൂം ആൻഡ് അറ്റ് ദാറ്റ് ടൈം ടുക്ക് പെർമിഷൻ ആൻഡ് ദെൻ ഫെഡ് ദി ചൈൽഡ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം വീണ്ടും തിരിച്ചു വന്നു. After all this was done, they returned. ഏകദേശം രണ്ട് മണിക്കൂറോളം ജിമ്മി ബ്രദറിന് ഭയങ്കര ആശ്വാസമായി, കാരണം ഈ നേഴ്സ് അതുപോലെ സഹായിച്ചു. Two hours he was completely relieved. Jimmy brother was completely relieved because this nurse was there to take care and help everything. Ah, so Jimmy brother, ee nurse inde peru sadichu avar badge il undu, Elise nayirunna peru. So Jimmy brother noticed the name of this nurse who came to help called Elise. E I L I S E was the spelling of that name. അതിനുശേഷം ആ നേഴ്സ് പോയി, അവർ ഡ്യൂട്ടി ടൈം കഴിഞ്ഞ്. ആഫ്റ്റർ ദാറ്റ് ടു അവേഴ്സ് ദാറ്റ് നേഴ്സ് ഷീ ലെഫ്റ്റ്. അടുത്ത നേഴ്സസ് വന്നപ്പോൾ ജിമ്മി ബ്രദർ പറഞ്ഞു കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കണം, ഐസിയുയിലേക്ക് ഒന്ന് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. വെൻ ദ നെക്സ്റ്റ് നേഴ്സ് കെയിം ഷീ ജിമ്മി ബ്രദർ ഇമ്മീഡിയറ്റ്ലി സെഡ് ദ ചൈൽഡ് ഹാസ് ടു ബി ഫെഡ്, ഹാസ് ടു ബി ടേക്കൻ ടു ദ മദർ. ആ നേഴ്സ് പറഞ്ഞു ഒരിക്കലും ഐസിയു കിടക്കുന്ന ഒരു പേഷ്യന്റ് എടുക്കൊണ്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യിക്കത്തില്ലെന്ന് പറഞ്ഞു. ദാറ്റ് നേഴ്സ് സെഡ് ഹൗ കൻ വി ടേക്ക് ദ പേഷ്യന്റ് ഓർ ഹൗ കൻ വി ടേക്ക് ദ ചൈൽഡ് ടു എ പേഷ്യന്റ് ഹൂ ഈസ് ഇൻ ഐസിയു. ജിമ്മി ബ്രദർ പറഞ്ഞു നേരത്തെ ഉണ്ടായിരുന്ന ഡ്യൂട്ടിയുള്ള നേഴ്സ് ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഫീഡ് ചെയ്യിച്ചല്ലോ. ജിമ്മി ബ്രദർ ഇമ്മീഡിയറ്റ്ലി ആസ്ക്ഡ് ദ ഏർലിയർ നേഴ്സ് ഷീ ടുക്ക് ദ ചൈൽഡ് ടു ദ മദർ ഹൂ ഈസ് ഇൻ ഐസിയു. ആ നേഴ്സ് പറഞ്ഞു നിങ്ങൾ അബദ്ധം പറയാതെ അങ്ങനെ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ദ നേഴ്സ് ഇമ്മീഡിയറ്റ്ലി ഡോണ്ട് സ്പീക്ക് സച്ച് ഫൂളിഷ് തിങ്സ്, സച്ച് തിങ്സ് വോണ്ട് ടേക്ക് പ്ലേസ്. ഏതാ ആ സമയത്ത് ഡോക്ടേഴ്സ് വന്ന് പറഞ്ഞു ഭയങ്കര ഇംപ്രൂവ്മെന്റ് ഈ സഹോദരിക്ക് വന്നിട്ടുണ്ട്. ദാറ്റ് ടൈം ഡോക്ടേഴ്സ് കെയിം ആൻഡ് സെഡ് ദ സിസ്റ്റർ ഹിസ് വൈഫ് ഹൂ ഈസ് ഇൻ ഐസിയു ഹാസ് ബീൻ ഹിസ് ഹെൽത്ത് ഈസ് ഇംപ്രൂവിങ് ട്രിമെൻഡസ്ലി. അവരുടെ പ്രഷർ നോർമലായി, അവരുടെ കണ്ടീഷൻസ് മാറ്റി, ഞങ്ങൾ അവരെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞു. ഹെർ ഹെൽത്ത് ഹാസ് ഇംപ്രൂവ്ഡ്, ഹെർ ഹെൽത്ത് ഹാസ് ബിക്കം നോർമൽ, വി ആർ മൂവിങ് ഫ്രം വെന്റിലേറ്റർ. ജിമ്മി ബ്രദറിനെ അവസാന വാർഡിൽ പോയി റൂമിൽ പോയി റൂമിലേക്ക് സിസ്റ്ററിനെ കൊണ്ടുവന്നു. ആൻഡ് ദ സിസ്റ്റർ വാസ് ബ്രോട്ട് ടു ദ റൂം ആൻഡ് ജിമ്മി ബ്രദർ മെറ്റ് ഹർ ഇൻ ദ റൂം. സിസ്റ്റർ പറഞ്ഞു എന്താണെന്ന് അറിയത്തില്ല, അനസ്തേഷ്യ ചെയ്യുന്ന ഡോക്ടർസ് എന്റെ അടുത്ത് വന്ന് യു ആർ വെരി ലക്കി, യു ആർ ബ്ലെസ്ഡ് എന്നൊക്കെ പറഞ്ഞു. ദ ഡോക്ടേഴ്സ്, ദ അനസ്തേഷ്യ ഡോക്ടേഴ്സ്, ദേ കേം ആൻഡ് സേഡ് ദാറ്റ് യു ആർ വെരി ലക്കി, യു ആർ ബ്ലെസ്ഡ് ഫോർ ഇറ്റ്. ജിമ്മി ബ്രദർ ഞാൻ തോമസ് റെഡ്ഡിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, ഉറപ്പായിട്ട് അവിടെ അത്ഭുതം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ജിമ്മി ബ്രദർ സെയ്ഡ് ഐ ഹാഡ് കോൾഡ് അപ്പ് തോമസ് റെഡ്ഡി ബ്രദർ ആൻഡ് വി ഹാഡ് പ്രേഡ് ആൻഡ് ദേർ എ മിറക്കിൾ ഹാഡ് ടേക്കൻ പ്ലേസ്. യേശു വന്ന് എന്നെ വിടുവിച്ചെന്ന് എനിക്ക് അറിയാമെന്ന് ജിമ്മി ബ്രദർ പറഞ്ഞു. ആൻഡ് ഹി സെയ്ഡ് ഐ നോ ദാറ്റ് ജീസസ് ഹാസ് ഡെലിവേർഡ് യു. പക്ഷേ എനിക്ക് ഒരാളോട് നന്ദി പറയണം. ബട്ട് ഐ വോണ്ട് ടു താങ്ക് അനദർ പേഴ്സൺ. അത് എന്നെ ആ സമയത്ത് സഹായിച്ച ആ നേഴ്സിനാണ്, എലീസിനെയാണ്. ദാറ്റ് ഈസ് ഐ വോണ്ട് ടു താങ്ക് ദാറ്റ് നേഴ്സ് ഹൂ ഹെൽപ്ഡ് മീ അറ്റ് ദാറ്റ് ടൈം, നേഴ്സ് എലീസ്. ഇവർ രണ്ടുപേരും അവരുടെ ഡിപ്പാർട്ട്മെന്റ് തിരക്കി എലീസ് എന്ന് പറഞ്ഞ നിങ്ങളുടെ നേഴ്സിനെ ഒന്ന് കാണണമെന്ന്. സോ ബോത്ത് ഓഫ് ദം ദേ എൻക്വയർഡ് അറ്റ് ദ ഹോസ്പിറ്റൽ കൗണ്ടർ ഓവർ ദേർ ഇൻ ദാറ്റ് ഡിപ്പാർട്ട്മെന്റ്, വി വോണ്ട് ടു മീറ്റ് ദാറ്റ് നേഴ്സ് കോൾഡ് എലീസ്. ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മറുപടി കിട്ടി, അങ്ങനെ ഒരു നേഴ്സ് ഇവിടെ ഇല്ല. ദി ഡിപ്പാർട്ട്മെന്റ് റിപ്ലൈഡ്, ദേർ ഇസ് നോ നേഴ്സ് കോൾഡ് എലീസ് ഇൻ ദിസ് ഹോസ്പിറ്റൽ.
ജിമ്മിൽ വേറെ നിങ്ങൾ അബദ്ധം പറയരുത്. കുറച്ച് ചോക്ലേറ്റ്സ് മേടിച്ചിട്ട് അവിടുത്തെ അതിന്റെ മാനേജറെ പോയി കണ്ടു. Jimmy brother said, don't tell such lies. I want to meet her. And he bought few chocolates and went and met the manager of the hospital. A manager marubadi ipragaramayirunnu. Manager replied in this manner. Jimmy brother wife nodu manager paranju. Jimmy brother and wife, the manager told them, nee oru nurse alle ninakkariyavallo njan ariyade engane ivide oru nurse charge edukkum. He told to the Jimmy brother's wife, you are a nurse, you know that without my knowledge no person will work in this hospital. Angane oru nurse aa hospital department illa hospital illa. There is no one called Elise working in this hospital, or no one called Elise in this hospital's history at all. ഞങ്ങൾ ഇത് പറഞ്ഞപ്പോൾ തോമസ് ഉടി പറഞ്ഞു, ആ പേരിന്റെ അർത്ഥം ഒന്ന് നോക്കാമോ. While we were hearing and sharing these things, Thomas Udi brother said, ഞാൻ പറഞ്ഞു എലീസ് എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കാമോ. So I immediately told them, look at the meaning of the name Elise in Google. ആദ്യം അടിച്ചപ്പോൾ കിട്ടിയത് ഇങ്ങനെയാണ്. First when they checked, the meaning was Jehovah is God. Jehovah ദൈവമാകുന്നു. First when they checked, they saw Jehovah is God. Then when I checked them, they had checked with EILIC. നിങ്ങൾ അടിച്ചോ ഗൂഗിൾ ഉള്ളവർ അടിച്ചോ. And not EILISE. SE അടിച്ചപ്പോൾ the promise of God. When they checked with EILISE, they had found the meaning, the promise of God. ദൈവത്തിന്റെ വാഗ്ദത്തം. അടുത്തിരിക്കുന്ന ആളുകളെ പെന്തക്കോസ്ത് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു വാക്യം വായിച്ചിട്ട് ഞാൻ വേഗം മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അഗ്നിയെ കാണരുത്, നാലാമനെ കാണണം. പറഞ്ഞു, ഡോണ്ട് ലുക്ക് അറ്റ് ദ ഫയർ, ലുക്ക് അറ്റ് ദ ഫോർത്ത് വൺ ഇൻ ദ ഫയർ. അഗ്നിയെ കാണരുത്, നാലാമനെ കാണണം. ഡോണ്ട് ലുക്ക് അറ്റ് ദ ഫയർ, ലുക്ക് അറ്റ് ദ ഫോർത്ത് വൺ ഇൻ ദ ഫയർ. പറഞ്ഞു, അഗ്നിയെ നോക്കി വിഷമിക്കരുത്. പറഞ്ഞോട്ടെ, സേ ഡോണ്ട് ബി ട്രബിൾ ലുക്കിംഗ് അറ്റ് ദ ഫയർ. ഡാൻസ് ചെയ്യുന്ന നാലാമനിലേക്ക് നോക്കിക്കോ. ലുക്ക് അറ്റ് ദ ഫോർത്ത് വൺ ഹൂസ് ഡാൻസിംഗ് ഇൻ ദ ഫയർ. ഡൊമീഷനെ ഒക്കെ നോക്കി തിരിഞ്ഞിരിക്കരുത്. പറഞ്ഞു, ഡൊമീഷനെ ഒക്കെ തിരിഞ്ഞിരിക്കരുത്. Don't look at the emperor Domitian and look at him. ആത്മാവിലായി അഗ്നിജാലി കൊത്തോണെ കണ്ടോണം. Be filled in the spirit and look at the one. അവൻ ഇറങ്ങി വന്നിട്ടുണ്ട് സഹോദരന്മാരെ. And he has come over here. അവൻ ഇറങ്ങി വന്നിട്ടുണ്ട്. And he has come over here. നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. You are going to see him. കേരളം പെന്തക്കോസ് എന്താണ് കാണാൻ പോകുന്നേ ഉള്ളൂ. Kerala is going to see what heavenly feast അത് കാണാൻ പോകുന്നേ ഉള്ളൂ. Heavenly feast is going to ലോകം see അത് കാണാൻ പോകുന്നേ ഉള്ളൂ. World is going to see it. അന്ന് ടീനേജേഴ്സിനെ തന്റെ കൂടെ നിർത്തി യേശു. Jesus who brought teenagers with him. വീണ്ടും കൈയെടുക്കാൻ പോവുകയാണ്. Again he's going to use പുതിയൊരു തലമുറയെ കൈയെടുക്കാൻ പോവുകയാണ്. He's going to use a new generation for it. പ്രവൃത്തികൾ നടക്കാൻ പോവുകയാണ്. Great works of the Lord is going to take place. കർത്താവിനെ സ്തുതിക്കാം. Hallelujah.